നമ്മുടെ ബഡ് റോസിലൊക്കെ ഇതുപോലെ തിങ്ങി നിറഞ്ഞ് പൂക്കൾ ഉണ്ടാവാനായിട്ടും ആ പൂക്കൾക്ക് ഒരു കുഴപ്പവും ഇല്ലാതെ, ഇലകൾക്കൊന്നും മഞ്ഞളിപ്പില്ലാതെയും അതുപോലെ തന്നെ കുരുടിച്ച മൊട്ടുകളും പൂക്കളും ഒന്നും ഇല്ലാതെയും വരാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു ഓർഗാനിക് പെസ്റ്റിസൈഡാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് റെഡി ടു യൂസാണ്. നിങ്ങളിപ്പോൾ ഇപ്പം നമുക്ക് സമയമില്ലാത്തവർക്ക്, ഇപ്പം നമുക്ക് മിക്കവാറും പേർക്ക് ഇങ്ങനെയുള്ള ജൈവ കീടനാശിനികൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ സമയമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇതൊരു നല്ല സൊല്യൂഷനാണ് കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്തു കൊടുക്കാവുന്നതേ ഉള്ളൂ. 2 ദിവസത്തിനുള്ളിൽ തന്നെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാ പ്രശ്നങ്ങളും മാറും നമ്മുടെ റോസയിൽ. അതുപോലെ തന്നെ ഫ്രൂട്ട്സിനും വെജിറ്റബിൾസിനും എല്ലാം ഇത് നമുക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കൾ വരാനായിട്ടും ഹെൽത്തി ആയിട്ടുള്ള ഇലകൾ വരാനായിട്ടും നല്ല ബ്രാഞ്ചസ് ഉണ്ടാവാനായിട്ടും നല്ല നല്ല തളിർപ്പുകൾ ഉണ്ടാവാനായിട്ടും ഒക്കെ വളരെയധികം സഹായിക്കുന്നു. ബ്ലാക്ക് സ്പോട്ട് ഡിസീസ് റോസയിലുണ്ടാകുന്ന പ്രധാന രോഗമാണ്. അതിൽ നിന്ന് നീരൂറ്റി ഒന്ന് കുടിക്കുക, നമ്മുടെ മൊട്ടുകളെല്ലാം നശിപ്പിച്ച് കളയുക. അതുപോലെ തന്നെ ഇലകളിൽ ബ്ലാക്ക് സ്പോട്ട് കാണുക. ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം നല്ലൊരു പരിഹാരമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു പെസ്റ്റിസൈഡാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇത് ഓർഗാനിക് പെസ്റ്റിസൈഡാണ് കേട്ടോ. അതായത് എക്സോഡസ് എന്നാണ് പറയുന്നത്. നമുക്ക് ഓൺലൈൻ വഴിയാണ് അവൈലബിൾ ആയിട്ട് മേടിക്കാൻ പറ്റുക. നല്ല റിസൾട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. എല്ലാ പ്ലാന്റ്സിനും നമുക്ക് ഉപയോഗിക്കാം. വെജിറ്റബിൾസിനും ഫ്രൂട്ട്സിനും ഒക്കെ ഉപയോഗിക്കാം. മാക്സിമം നല്ല ഗ്രോത്ത് ഇതിന് കിട്ടും. നമുക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആണ് നമ്മുടെ ചെടികൾക്ക് ഉണ്ടാകുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു ചെടി നല്ല ഭംഗിയായിട്ട് വരികയും ചെയ്യും. അപ്പോൾ ഏത് മുരടിച്ച് പോയ റോസ് ആണെങ്കിലും, ഏത് കമ്പുകൾ കറുത്ത് നിൽക്കുന്ന റോസ് ആണെങ്കിലും, അതുപോലെ തന്നെ ഇലകൾ പൊഴിഞ്ഞു പോയിട്ട് ഒന്നുമില്ലാതെ നിൽക്കുന്ന റോസാക്കം പോലും പെട്ടെന്ന് തളർത്ത് അതിൽ മുട്ടുകളും പൂക്കളും ഉണ്ടാവാനായിട്ട് ഈ ഒരു പെസ്റ്റിസൈഡ് വളരെയധികം സഹായിക്കുന്നു. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരനെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു കുഞ്ഞ് ലൈക്ക് തരാനും മറന്നുപോലെ കേട്ടോ. അപ്പോൾ നമ്മുടെ റോസയ്ക്ക് ഇതുപോലെ ഇതൊരു രോഗം ബാധിച്ച റോസയായിരുന്നു നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തുള്ള റോസുകൾക്ക് ഇത് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നല്ല തളർപ്പുകളൊക്കെ പെട്ടെന്ന് വരും. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്ന ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുന്ന എക്സോഡസ് ആണ്. ഇതൊരു പ്ലാന്റ് പ്രൊട്ടക്ടറാണ്, പെസ്റ്റിസൈഡാണ്, ഓർഗാനിക് പെസ്റ്റിസൈഡാണ്, ഇൻസെക്ട് കില്ലറാണ്. അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന്. ഇത് നമ്മുടെ ചെടികൾക്കുണ്ടാകുന്ന രോഗങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ആ ചെടി വരുന്നു. പ്രത്യേകിച്ച് റോസുകളാണ് ഒരുപാട് പ്രശ്നങ്ങൾ കാണുന്നത്. റോസയ്ക്ക് ഏറ്റവും നല്ലതാണ് ഈ ഒരു എക്സോഡസ് എന്ന് പറഞ്ഞ ഒരു പെസ്റ്റിസൈഡ്, ഓർഗാനിക് പെസ്റ്റിസൈഡാണ്. അല്ലാതെ കെമിക്കലല്ല ഇത്. ഇത് നമ്മുടെ ഒരു എന്താ പറയുക, പായലിൽ നിന്നാണ് ഇതുണ്ടാക്കുന്നത്. പായലില്ലേ, പായൽ, അതിൽ നിന്നാണ് ഇതുണ്ടാക്കുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ കുറച്ച് മൈൽഡായിട്ട് മതി. അതായത് ഒരുപാടൊന്നും വേണ്ട. അതായത് ഒരു 2 മില്ലി മാക്സിമം, 1.5 മില്ലി മതി. എങ്കിലും മാക്സിമം എടുത്തു പോയെങ്കിൽ 2 മില്ലി, അതിലൊട്ടും കൂടരുത്. അപ്പോൾ ഇതിൻ്റെ വില ഏകദേശം 400 something ആണ്. അത് ഓൺലൈനിൽ നമുക്ക് അവൈലബിൾ ആണ്, മേടിക്കാൻ കിട്ടും. നമുക്കത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 1 ആഴ്ച നമ്മുടെ വീട്ടിൽ എത്തിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 1.5 മില്ലി ആണ് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്കൊരു 1/2 ടീസ്പൂൺ സോപ്പ് ലിക്വിഡോ ഷാംപൂ ഉപയോഗിക്കാം. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുകൂടി ചേർക്കുന്നത് കേട്ടോ. അപ്പം കറക്റ്റായിട്ട് അത് ഡയലൂട്ട് ചെയ്യേണ്ട രീതിയിൽ തന്നെ ഡയലൂട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ അത് ദോഷമായിട്ട് വരും. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യമേ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുകയാണെങ്കിൽ ഇത് ഡയലൂട്ട് ചെയ്യാൻ പ്രശ്നമാകും. അതുകൊണ്ടാണ് പറയുന്നത്. ഇനി നമുക്ക് നോർമൽ വാട്ടർ 1/2 ലിറ്റർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഇത് കറക്റ്റായിട്ട് ചെയ്തു കൊടുത്താൽ നല്ല റിസൾട്ടാണ്, 100% റിസൾട്ടാണ് എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് പതപ്പിച്ച് നല്ലൊരു പത പോലെ വരും. നന്നായിട്ടൊന്ന് അലിഞ്ഞ് ചേർന്നിട്ട് നമുക്കിനി അടുത്ത് തണുത്ത വെള്ളമാണ് വേണ്ടത്. അതായത് നോർമൽ വാട്ടറിന് തണുപ്പില്ലല്ലോ. അപ്പം ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരുപാട് തണുപ്പിക്ക് വേണ്ട, ഐസ് കട്ടയായിട്ടൊന്നും വേണ്ട. എന്നാലും തണുത്ത വെള്ളം 1/2 ലിറ്ററോട് ഒഴിച്ച് കൊടുക്കുക. ടോട്ടൽ 1 ലിറ്റർ വെള്ളത്തിലേക്കാണ് ഇത് ഡയലൂട്ട് ചെയ്യേണ്ടത്. ഇതിങ്ങനെ തന്നെ ഡയലൂട്ട് ചെയ്തെടുക്കണം. അല്ലാതെ ഓടി ചെന്നാൽ പെട്ടെന്ന് തെറുതി വെച്ച് ഡയലൂട്ട് ചെയ്യരുത്. നന്നായിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതൊരു സ്പ്രേ ബോട്ടിലോട്ട് ആക്കി മാറ്റുക. അതിനുശേഷം നമ്മുടെ റോസിൽ ഇതുപോലെ കറുത്ത കമ്പുകളോ അല്ലെങ്കിൽ മുരടിച്ച മുട്ടുകളോ മുരടിച്ച പൂക്കളോ ഉണ്ടെങ്കിൽ എല്ലാം ഒഴിവാക്കുക. മഞ്ഞ ഇലകളും ബ്ലാക്ക് സ്പോട്ട് വന്ന ഇലകളും എല്ലാം ഒഴിവാക്കുക. എന്നിട്ട് വേണം ഈ ഒരു സൊല്യൂഷൻ നമ്മൾക്ക് അതിനു വേണ്ടി സ്പ്രേ ചെയ്ത് കൊടുക്കാൻ.
എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഒട്ടുമിക്ക റോസുകൾക്കും സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 10-15 ദിവസമായി ഞാൻ ഇതിനൊക്കെ ഒരു നമ്മുടെ ഒരു പെസ്റ്റിസൈഡൊക്കെ കൊടുത്തിട്ട് എല്ലാം ജൈവ കീടനാശിനിയും ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതും ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വെച്ചു. അപ്പം നിങ്ങൾക്കിത് ഈസി ആകുമെന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ റോസുകൾക്ക് തന്നെയാണ് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഇത് നേരത്തെ ഒരു പ്രാവശ്യം ഉപയോഗിച്ചിരുന്നു. അതിൻ്റെ റിസൾട്ട് കണ്ടതിന് ശേഷമാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. വീട്ടിൽ സമയമില്ലാത്തവർക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. 400 രൂപ ആണെങ്കിൽ പോലും ഇത് ഒരു വർഷത്തിന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് ഇത്തിരി പൈസ ആയെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഭംഗിയായിട്ടും നല്ല വലിയ പൂക്കളും മുരടിച്ച മുട്ടുകളും മുരടിച്ച പൂക്കളും ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂക്കൾ കിട്ടും. റോസയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു സൊല്യൂഷനാണ്. തീർച്ചയായിട്ടും നിങ്ങളിതൊരെണ്ണം വാങ്ങിച്ച് വെക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ നല്ല ജൈവവളങ്ങളും അതുപോലെ തന്നെ 15 ദിവസം കൂടുമ്പോഴൊക്കെ നല്ലൊരു ജൈവ കീടനാശിനിയും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മുടെ ചെടികൾക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ റൊട്ടീനായിട്ട് തന്നെ പല കാര്യങ്ങളും ചെയ്തു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇത് നമ്മൾ വൈകുന്നേരമാണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. വൈകുന്നേരമാണ് കൂടുതലും നമ്മുടെ പ്ലാന്റ്സിന് കീടങ്ങൾ ശല്യം ആക്രമിക്കുന്നത്. അപ്പോൾ ഇത് വൈകുന്നേരങ്ങളിൽ മാത്രം കൊടുക്കാൻ ശ്രമിക്കുക. ഇലകളിൽ നല്ലതായിട്ട് എത്തത്തക്ക രീതിയിൽ വേണം ഇത് ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ നമ്മുടെ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ടും പിന്നീട് വരുന്ന തളിർപ്പുകളിൽ ഒരു രോഗബാധയില്ലാത്ത തളിർപ്പുകളായിട്ട് വരുന്നതും. അപ്പം ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയാൻ മറക്കല്ലേ. ഇനി ഒരു നല്ലൊരു വീഡിയോ ഇട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.